കയ്യിലോട്ട് എന്താ സൗണ്ടിനെ കേട്ടിട്ട് നിങ്ങൾ എന്ത് രസമാണ്. അസപെറ്റ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെ മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പാർക്കുണ്ട്. അതായത് പെറ്റ് പാർക്ക് എന്നൊക്കെ പറയും. പെറ്റ്സിൻ്റെ പാർക്ക്, കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള. അപ്പോൾ നമ്മൾ മിനിയൂട്ടി കാണാൻ വരുന്നവർക്കൊക്കെ ഒരു കാണാൻ പറ്റിയ ചെറിയൊരു സംഭവമാണ്. നമ്മളെ മലപ്പുറത്തുള്ളവരൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് കാണാൻ പറ്റിയ നല്ല സംഭവമാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയകളൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾക്ക് ചാടി കളിക്കാനും അതേമാതിരി ഊഞ്ഞാലാടാനുള്ളൊക്കെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച നല്ല ആളുകളാണ്. അപ്പോൾ നമ്മളിത് വേറെ ദിവസം ഒരു ഉച്ചക്ക് വന്നതാണ് ഇവിടെ. ആരും ഇല്ലാത്ത സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് നമ്മൾ പരിചയക്കാരനും കൂടിയാണ്. അപ്പോൾ സമയത്ത് വരുമ്പോൾ ഒരു വീഡിയോയും കാര്യങ്ങളും ചെയ്തതാണ്. അപ്പോൾ നമ്മളിവിടെ കുട്ടികൾക്കൊക്കെ വരാൻ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. ഇവിടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുട്ടികൾക്ക് വരാൻ പറ്റിയ ഏരിയയാണ്. കാരണം ഇതിന് ഈ ബേർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒക്കെ ടൈമഡ് ബേർഡുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലൊക്കെ വെക്കാനൊക്കെ അവസരം കാര്യങ്ങളുണ്ട്. ഫോട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. നമ്മളെ കയ്യിൽ തന്നെ ഇതെല്ലാം പാറി വരും. എന്നിട്ട് നല്ലൊരു സംഭവമാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. അവരെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടേ ഇത് നമ്മളെ ജ്യേഷ്ഠൻ്റെയും പെങ്ങളെ കുട്ടികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ കേജിനുള്ളിൽ കയറി കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളാ ബേർഡുകളൊക്കെ ഒന്നിങ്ങനെ വിളിച്ച് നോക്കുക. ഒക്കെ ടൈമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കയ്യിലോട്ട് വരും. അപ്പോൾ ബേർഡുകൾ ഇപ്പോൾ നമ്മൾ ഫുഡ് കയ്യിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒറ്റയ്ക്ക് റെസ്റ്റിൻ്റെ സമയം കൂടിയാണ്. എങ്കിലും മറ്റു വരും ഫുഡുകാർ അതാ വരുന്നത്. ഇപ്പോൾ വന്നിട്ട് അവളെ തലയിലിരുന്ന് അങ്ങനെ മെല്ലെ മെല്ലെ ഓരോന്ന് വരും. വിശക്കുന്ന സമയത്താണെങ്കിൽ മൊത്തത്തിൽ തന്നെ വരും. ഇവിടെ അമ്പർല കൊക്കായിട്ടുണ്ട്, മക്കാവുണ്ട്. ഇതൊക്കെ ടൈമിലാട്ടോ. എല്ലാം നമുക്ക് കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാം. അതേമാതിരി തന്നെ ഫോട്ടോ എടുക്കുക, നമുക്ക് വീഡിയോസ് എല്ലാം എടുക്കുക, കയ്യിൽ വെച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ അവർ തന്നെ ഉണ്ടാക്കി തരും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വളരെ ചെറിയൊരു ഫീസാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. വെറും 20 രൂപ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. അപ്പോൾ ഇവിടെ മിനിയൂട്ടിയിലേക്ക് വരുന്ന ആളുകൾ എന്തായാലും ഇതും കൂടി കണ്ട് മിനിയൂട്ടിൻ്റെ ആസ്വദിക്കുന്നതോടുകൂടെ തന്നെ ഈ ചെറിയൊരു പാർക്ക് കൂടി കാണുന്നത് വളരെ നല്ല കാരണം അത് നിങ്ങൾക്കൊരു മുതലാവും. ഈ വഴിക്ക് വരുമ്പോൾ തന്നെ മലപ്പുറത്തുള്ളവർക്കൊക്കെ. അപ്പോൾ ബേർഡുകളൊക്കെ കയ്യിലോട്ട് ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അംബ്രല്ല കൊക്കാറ്റോ. നമുക്ക് ഇവനൊന്ന് കയ്യിലെടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാ അറിയാലോ. ആൾ നല്ല ടൈമുണ്ട്. ഒരു കടിയാവോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല. കണ്ടില്ല, കയ്യിലോട്ട് തന്നെ നമ്മൾ വെക്കുന്നതോട് കൂടി തന്നെ ആൾ വരുന്നുണ്ട്. അതിന് പറഞ്ഞ കയ്യിലെടുത്ത് മാഷാല്ലാ ആൾ തന്നെ വളരെ ഉഷാറായിട്ട് നമ്മൾ കയ്യിലോട്ട് വന്നിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഭംഗിയെന്ന് പറയുന്നത് എന്താ പറയുക, ഈ പൂവ് ഇതിൻ്റെ ഈ ഹെഡ് പൊക്കണതാണ് ഏറ്റവും നല്ല ഭംഗി. ഈ ഹെഡ് പൊക്കണതാണ് നല്ല രസം കേട്ടോ. അതിൻ്റെ ഈ ഹെഡുമുള്ള ഈ പൊങ്ങി കളിക്കണ നല്ല രസമാണ്. ഇത് ഭയങ്കര ഡാൻസൊക്കെ കളിക്കും. ടൈമഡ് ഈ അംബ്രല്ല കൊക്കറ്റ് നല്ല ഡാൻസ് കളിക്കും. അതായത് ഹെഡ് കൊണ്ടനായിട്ട് നല്ല ഭംഗിയിലിട്ട എന്താണ് വളർത്തിയാലും നമുക്ക് ഒരിക്കലും ഒരിക്കലും ഇതിന് മടുപ്പ് വരാത്തൊരു സാധനമാണ് ഈ അംബ്രല്ല കൊക്കാറ്റ പോലുള്ളതൊക്കെ. ബേർഡുകളൊന്നും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മടുപ്പോ കാര്യങ്ങളൊന്നും വരില്ല. എങ്കിലും വലിയൊരു വെറൈറ്റി ആയിട്ട് നമുക്കൊന്നും കൊണ്ടെടുക്കാൻ പറ്റിയൊരു ബേർഡാണ് ഈ അംബ്രല്ല കൊക്കാറ്റൊക്കെ. അതിനനുസരിച്ച് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. ഇപ്പം ഉണ്ടില്ല, ഓരോന്ന് തലയിലേക്ക് വന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറാനൊരു അവസരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലേ ഇല്ലോട്ടെ നിങ്ങൾ പോകും മതിയോ? അയ്യോ അത് വിളിച്ചത് അവിടെ നിന്ന് വിളിക്കാം. അതെയോ? ഒന്ന് പോയി ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഒരു ഐറ്റം കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് വന്നതാണിത്.
ഇവിടെ ഓസ്ട്രിച്ച്, അതായത് നമ്മൾ ഒട്ടകപ്പക്ഷി, എൻ്റെ കുട്ടിയായിട്ട് ഏകദേശം ഒരു 10 മാസമായിട്ടുള്ളൂ ഇത് എന്നാണ് മൂപ്പര് നമ്മോട് പറഞ്ഞത്. ഇത് ഒട്ടകപ്പക്ഷി ഇനിയും വലുതാവും കേട്ടോ, നല്ല വലുപ്പം വെക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ചിറകൊക്കെ ബ്ലാക്കായിട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. നല്ലതായിട്ട് ഇതന്നെ അത്യാവശ്യം നല്ല വലുപ്പം കാര്യങ്ങളുണ്ട്. നമ്മളതിനെ തൊട്ടൊക്കെ നോക്കി പ്രശ്നങ്ങളൊന്നുമില്ല, അലമ്പോ ഒരു അറ്റാക്ക്മെൻ്റ് ഒന്നുമില്ല, നല്ല ഭംഗിയുണ്ട് സാധനം കാണാൻ. അലമ്പോ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പരിചയക്കാരനും കൂടി ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് അതിനൊന്ന് തൊട്ടൊക്കെ നോക്കി, മൂപ്പർക്കും പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു ഇല്ലാത്തതുകൊണ്ട് നമ്മളും അതിനൊന്ന് തൊട്ട് നോക്കി. കുട്ടിയാണ് ഏകദേശം നല്ല രസമാണ് കാണാം. ഞങ്ങൾ ഏറ്റവും നല്ല പവർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കാലാട്ടോ, കാല് ഭയങ്കര പവർ. പിന്നെ ഇവിടെ മെയിൻ അതായത് നമ്മളെ കോഴിക്കാർപ്പ് ഉണ്ട്. അപ്പോൾ ഇതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴൊക്കെ എല്ലാം കയ്യിലോട്ട് ഓടി വരുമ്പോഴും കാണാനൊക്കെ കണ്ട് ഭംഗിയാണ്. ഇങ്ങനെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ ഫുഡില്ലാതെ അവർ കൈയ്യേക്കണം, അതുകൊണ്ട് വരാനും മതി ഉണ്ടാകും. കാണിക്കണം, നമ്മൾ കയ്യിലോട്ട് വെച്ച് എന്താ സൗണ്ടിനെ കേട്ടില്ല നിങ്ങൾ എന്ത് രസമാണ്. ഞാൻ ക്യാമറയും പിടിക്കേണ്ട അതിനൊപ്പം തന്നെ സൗണ്ട് ഉണ്ടാക്കുന്നു. കൈ മുറുക്കി പിടി. ഈ മീൻ ബേഡുകൾ മാത്രമല്ല, ഇത് ഓസ്ട്രിച്ച് ഉണ്ടാക്കുന്ന കേജ് ഉണ്ടാക്കുകയാണ് ഇവിടെ, അതായത് ഓസ്ട്രിച്ചിന് ഇടാനായിട്ട്. ഇത് പിന്നെ 2 കുതിരയുണ്ട് കേട്ടോ ഇവിടെ, കുതിര സവാരിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു ചെറിയൊരു കുതിര, കുട്ടികൾക്ക് കയറാൻ പറ്റിയ കുതിരയും വലിയവർക്ക് കയറാൻ പറ്റിയ കുതിരയൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കുതിരയാണ്. ഏകദേശം 60 മുകളിൽ ഹൈറ്റും ഉണ്ട് കുതിര. നല്ല ഭംഗിയുള്ളൊരു കുതിരയാണ്. അങ്ങനെ 2 കുതിരകൾ ഉണ്ട്, കുട്ടികൾക്ക് കയറാൻ പറ്റിയ കുതിരയും വലിയവർക്ക് കയറാൻ പറ്റിയ കുതിരയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മുയൽ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. പൂച്ചുണ്ട് ഇവിടെ. പിന്നെ മുയൽ പൂച്ചകളൊക്കെ ഇവിടെ ഉണ്ട്. മുയലുണ്ട്, പൂച്ചകളുണ്ട്, മീനുണ്ട്. പൂച്ചകൾ 2-3 പൂച്ചകൾ ഇവിടെ പുറത്തുണ്ട്. അപ്പോൾ അതിലൊന്നിനെ നമ്മളൊന്ന് പിടിച്ച് നോക്കാം. വേണ്ടില്ലേ, ഇതിൻ്റെ കാൽക്കുമൊന്നും തൊടാം, ഇതിനൊന്നും കുഴപ്പ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ സൺഡേ നല്ല ആളുകളായിരിക്കും, സൺഡേ നല്ല തിരക്കാണ്. ഇവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര തിരക്കായിട്ട് കാരണം 2-3 ഉണ്ട്. അല്ലല്ലോ അവിടെ മുയല എടുക്കണേ, പാർക്ക് കാര്യങ്ങൾ. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ ആയിരിക്കുള്ളൂ, അതിനുള്ളിൽ കയറാം. എന്നുണ്ടോ വലിയൊരു ആരാപ്പയുമ്പോഴുണ്ട്. ഇതിൽ കൈയിടാൻ പറ്റില്ല, കൈ വെട്ടും. കയ്യിലോട്ടാണ് വരുന്നത്, കൈ വിട്ടത് പോലെ നമ്മൾ ഐറ്റംസുകളുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് 10% ഐറ്റംസ്.